ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടച്ച് മീഡിയസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് ഞാൻ പ്രത്യേകമായിട്ട് യൂട്യൂബ് ചാനൽ എടുത്ത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല. നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വർഷം കഴിഞ്ഞ സമയത്ത് നമ്മൾ ഏകദേശം ഒരു 72 വീഡിയോസോളം ഞാൻ ഈ ചാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ എന്റെ ഫസ്റ്റത്തെ എന്റെ ടൈമിൽ എനിക്ക് വീഡിയോസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ആ സമയത്ത് എനിക്ക് കണ്ടന്റ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഫിഷിംഗ് ബോട്ടിന്റെ മേക്കിംഗ് ആണ്. അപ്പോൾ ഫിഷിംഗ് ബോട്ടിന്റെ വർക്കുകൾ സ്റ്റാർട്ടിങ് തുടങ്ങി അവസാനം വരെ ഏകദേശം ഒരു 16 എപ്പിസോഡോളം എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ചെയ്യാനായിട്ട് എന്നെ സഹായിച്ചത് നമ്മുടെ റോയൽ മറൈൻ ബോട്ട് ബിൽഡേഴ്സ് എന്ന ടീമാണ്. അപ്പോൾ അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ചാനൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചത്. പിന്നെ അതിനുശേഷം നമ്മൾ പല കണ്ടന്റുകളായിട്ട് ഏകദേശം ഒരു 72 എപ്പിസോഡ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വർഷം കഴിഞ്ഞ ഈ ഒരു സമയത്ത് നമ്മുടെ റോയൽ മറൈൻ ബോട്ട് ബിൽഡേഴ്സിനോടുള്ള നന്ദി സൂചകമായിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ പ്രേക്ഷകരെ സപ്പോർട്ടും, അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ ഏതൊരു യൂട്യൂബേഴ്സിനും അങ്ങനെ തന്നെയാണ്. സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ ഫ്രണ്ട്സിന്റെ അതുപോലെ നമ്മുടെ പ്രേക്ഷകരെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഇനി ഞാൻ പ്രതീക്ഷിച്ചുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫിഷിംഗ് ബോട്ട് വെക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ റോയൽ മറൈൻ ബോട്ട് ബിൽഡേഴ്സുമായി ബന്ധപ്പെടാവുന്നതാണ്. കാരണം നല്ല രീതിയിൽ വിശ്വാസയോഗ്യമായ രീതിയിലൊക്കെ ഫിഷിംഗ് ബോട്ട് വെക്കുന്ന ഒരു ടീമാണ് റോയൽ മറൈൻ ബോട്ട് ബിൽഡേഴ്സ്. അപ്പോൾ നിങ്ങൾ വലിയ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞൊന്നും സമയം കളയുന്നില്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ അല്ലേ?